ഹലോ എവരി വൺ, വെൽക്കം ടു ബി ടെക് മേഡിസി. ഇന്നത്തെ ഈ സെഷനിൽ S6 ട്രിപ്പി സ്റ്റുഡൻസിന്റെ അഡ്വാൻസ്ഡ് കൺട്രോൾ തിയറി, അതുപോലെ S7 EC സ്റ്റുഡൻസിന്റെ കൺട്രോൾ സിസ്റ്റത്തിലെ കോമ്പൻസേറ്റേഴ്സിന്റെ പാർട്ട് 5 ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഫ്രീക്വൻസി റെസ്പോൺസ് ഓഫ് ലാഗ് കോമ്പൻസേറ്റർ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ്. തിയറിയായിട്ടും ഫ്രീക്വൻസി റെസ്പോൺസ് ഓഫ് ലാഗ് കോമ്പൻസേറ്റർ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ കോമ്പൻസേറ്റർ ഡിസൈൻ യൂസിങ് ബോഡി അപ്രോട്ട് വരുമ്പോഴും എൻ്റെ കൺസെപ്റ്റ് വരുന്നത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫ്രീക്വൻസി റെസ്പോൺസ് ഓഫ് എ ലാഗ് കോമ്പൻസേറ്റർ. കോമ്പൻസേറ്റേഴ്സിന്റെ പാർട്ട് 4 നമ്മൾ ലാഗ് നെറ്റ്വർക്കിന്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ ഡിറൈവ് ചെയ്തായിരുന്നു. അത് പോൾസീറോ ഫോർമാറ്റിലും അതുപോലെ ടൈം കോൺസ്റ്റന്റ് ഫോമിലും നമ്മൾ ഡിറൈവ് ചെയ്തായിരുന്നു. ട്രാൻസ്ഫർ ഫംഗ്ഷൻ ഓഫ് എ ലാഗ് കോമ്പൻസേറ്റർ, അതിൽ നിന്ന് നമ്മൾ അതിന്റെ കറസ്പോണ്ടിങ് പോൾസീറോ പ്ലോട്ടും പ്ലോട്ട് ചെയ്തായിരുന്നു. നമുക്കറിയാം ഒരു ലാഗ് കോമ്പൻസേറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഫോമിലാണ് വരുന്നത്. ഇൻപുട്ടിൽ R1, ഔട്ട്പുട്ടിൽ സീരീസ് കോമ്പിനേഷൻ ഓഫ് R2 ആൻഡ് C2. ഇതാണ് ഒരു ടിപ്പിക്കലായിട്ടുള്ള ലാഗ് കോമ്പൻസേറ്ററിന്റെ നെറ്റ്വർക്ക് വരുന്നത്. ലാഗ് കോമ്പൻസേറ്ററിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി അപ്ലോഡഡ് ആണ്. ഇപ്പൊ പ്രീവിയസ് പാർട്ട് 1 to 4 ഒന്ന് വാച്ച് ചെയ്യുക. ലാഗ് കോമ്പൻസേറ്ററിന്റെ തിയറിയും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ദിസ് കറസ്പോണ്ട്സ് ടു എ ലാഗ് നെറ്റ്വർക്ക്. അതിന്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ നിന്നാണ് നമ്മൾ ഫ്രീക്വൻസി റെസ്പോൺസ് പ്ലോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പാർട്ട് 4 ഈ ലാഗ് കോമ്പൻസേറ്ററിന്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ നമ്മൾ ഡിറൈവ് ചെയ്തത്. നമുക്ക് കിട്ടിയത് ലാഗ് കോമ്പൻസേറ്ററിന്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ GCOS=1+ST/1+S βT. ഇതായിരുന്നു ഒരു ലാഗ് കോമ്പൻസേറ്ററിന്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ ഇൻ ടൈം കോൺസ്റ്റന്റ് ഫോം. അതിന്റെ ഫ്രീക്വൻസി റെസ്പോൺസ് ആണ് നമ്മൾ ഇന്ന് പ്ലോട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഈ ട്രാൻസ്ഫർ ഫംഗ്ഷനകത്ത് S=J⍵ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. നമുക്ക് ഇപ്പൊ എന്ത് കിട്ടും, GCOS=J⍵ കൊടുക്കുമ്പോഴത്തേക്ക് ദിസ് ബിക്കംസ് 1+J⍵T/1+S⍵ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. സോ J⍵β T എന്ന് കിട്ടും. ഇതിനകത്ത് നമ്മൾ ലീനിയർ കൺട്രോൾ സിസ്റ്റിന്റെ കേസിൽ ഫ്രീക്വൻസി റെസ്പോൺസ് ബോഡി പ്ലോട്ട് വെച്ചിട്ട് നമ്മൾ സിസ്റ്റം സ്റ്റെബിലിറ്റി ഒക്കെ ഫൈൻഡ് ഔട്ട് ചെയ്തായിരുന്നു. ആ കൺസെപ്റ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ലാഗ് കോമ്പൻസേറ്ററിന്റെ ഫ്രീക്വൻസി റെസ്പോൺസ് പ്ലോട്ട് ചെയ്യുന്നത്. അപ്പോൾ ബോഡി പ്ലോട്ടിന്റെ പ്രീവിയസ് വീഡിയോസ് ലീനിയർ കൺട്രോൾ സിസ്റ്റത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊന്ന് വാച്ച് ചെയ്യുക. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ബോഡി പ്ലോട്ട് പ്ലോട്ട് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ കേസിൽ ഈ ലാഗ് കോമ്പൻസേറ്ററിന്റെ ഫ്രീക്വൻസി റെസ്പോൺസ് പ്ലോട്ട് ചെയ്യാൻ പോകുന്നത്. J⍵ലേക്ക് കൺവേർട്ട് ചെയ്തതിലുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെ M ആംഗിൾ 5 ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇമാജിനറി വരുമ്പോഴത്തേക്ക് X+JY ഫോം ആവും. X+JY ഫോം ആണെങ്കിൽ അതിനെ വി ക്യാൻ റൈറ്റ് ഇൻ M ആംഗിൾ 5 ഫോമിൽ എഴുതാൻ പറ്റും. എം മീൻസ് മാഗ്നിറ്റ്യൂഡ് ആൻഡ് 5 മീൻസ് ഫേസ്. അതിനകത്ത് ഇവിടെ 2 terms ഉണ്ട്, ന്യൂമറേറ്റർ ടേമും ഉണ്ട്, ഡിനോമിനേറ്റർ ടേമും ഉണ്ട്. അതിന്റെ മാഗ്നിറ്റ്യൂഡും ആംഗിളും നമ്മൾ ഇക്വേഷൻസ് ആയിട്ട് എഴുതും. അതിന്റെ എങ്ങനെ ഇക്വേഷൻസ് വരുന്നതെല്ലാം നമ്മൾ ബോഡി പ്ലോട്ടിന്റെ പാർട്ട് 1 വീഡിയോ ലീനിയർ കൺട്രോൾ സിസ്റ്റം പഠിച്ചിട്ടുണ്ട്. അതൊന്ന് വാച്ച് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് വരുന്നതെല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ മാഗ്നിറ്റ്യൂഡും ഫേസും ആണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഈ ഫസ്റ്റ് ന്യൂമറേറ്റർ ടേമിന്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുമ്പോഴത്തേക്ക് √ (real²+imaginary²). ഒരു X+JY ടേം ആണെങ്കിൽ അതിന്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ √X²+Y² ആണ്. ഇവിടെ എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ആണ്, വൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ω T ആണ്. സോ X²+Y² എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ കേസിൽ എന്ത് വരും, 1+ω²T² എന്ന് വരും. ഈ ω T ആണ് ഇതിന്റെ കറസ്പോണ്ടിങ് ആയിട്ട് വൈ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ω²T² എന്ന് പറയും ന്യൂമറേറ്റർ, ഹോൾ ഡിവൈഡ് ബൈ ഡിനോമിനേറ്റർ എന്ന് വരും √(real²) 1+imaginary². ഇവിടെ ഇമാജിനറി സ്ക്വയർ എന്ന് പറയുമ്പോൾ ω β T ആണ്. അതിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോഴത്തേക്ക് ω²β²T² എന്ന് വരും. ഇത് കറസ്പോണ്ടിങ് എന്തായി, MI. ഇനി എന്ത് ഫൈൻഡ് ഔട്ട് ചെയ്യണം, അതിന്റെ ഫൈ ഫൈൻഡ് ഔട്ട് ചെയ്യണം. സോ ആംഗിൾ, ഈ ഫസ്റ്റ് ടേമിന്റെ ഫൈ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ X+JY ഫൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാൻ ഇൻവേഴ്സ് Y/X ആണ്, ടാൻ ഇൻവേഴ്സ് ഇമാജിനറി ബൈ റിയൽ. ഇപ്പൊ ഈ ഒരു ടേമിന്റെ ഫൈ എന്ന് പറയുമ്പോഴത്തേക്ക് ടാൻ ഇൻവേഴ്സ് ഇമാജിനറി ബൈ റിയൽ, ഇവിടെ ഇമാജിനറി എന്ന് പറയുമ്പോൾ ω T ആണ്, ω T ÷ റിയൽ എന്ന് പറയുമ്പോൾ 1 വരും.
ഈ ടേമിന്റെ നമ്മൾ ഫൈ എഴുതി. ഇനി ഈ ടേം എന്ന് വെച്ചാൽ എന്താണ്, വൺ ഡിവൈഡ് ബൈ വൺ പ്ലസ് ജെ ഒമേഗ ബി ടി ആണ്. ഇപ്പോൾ വൺ ഡിവൈഡ് ബൈ എക്സ് പ്ലസ് ജെ വൈൻ്റെ ആംഗിൾ എന്ന് പറയുന്നത് ഡിനോമിനേറ്റർ ആയതുകൊണ്ട് മൈനസ് വരും, മൈനസ് ടാൻ ഇൻവേഴ്സ് വൈ ബൈ എക്സ് ആണ്. അപ്പോൾ ഈ റിസൾട്ട് ഇവിടെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഈ വൺ ബൈ വൺ പ്ലസ് ജെ ഒമേഗ ബി ടീൻ്റെ എന്ത് വരും, ആ വെരി ഗുഡ്, മൈനസ് ടാൻ ഇൻവേഴ്സ് ഇമാജിനറി ബൈ റിയൽ. ഇവിടെ ഇമാജിനറി എന്ന് വെച്ചാൽ ഒമേഗ ബീറ്റ ടി ഡിവൈഡ് ബൈ വൺ എന്ന് വരും. അപ്പം നമ്മൾ ഈ തന്നിരിക്കുന്ന ജി ഓഫ് എസിന് അതിനെ എസ് എസ് ഇക്വൽ ജെ ഒമേഗ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ജെ ഒമേഗ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് അതിന് എന്ത് ഫോമിൽ ആക്കി, നമ്മൾ എം ആംഗിൾ ഫൈ ഫോമിലാക്കി, വെയർ എം ഈസ് ദിസ് ടേം ആൻഡ് ഫൈ ഈസ് ദിസ് ടേം. ഓക്കെ, ഇനി ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് വെച്ചാൽ നമുക്കറിയാം മാഗ്നിറ്റ്യൂഡ് പ്ലോട്ടും ഫേസ് പ്ലോട്ടും കൂടെ ചേരുന്നതാണ് ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറയുന്നത്. ഇവിടുത്തെ മാഗ്നിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് ജി സി ഓഫ് ജെ ഒമേഗ ഇൻ ഡി ബി വിൽ ബി ഈക്വൽ ടു 20 ലോഗ് റൂട്ട് ഓഫ് വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ടി സ്ക്വയർ ഡിവൈഡ് ബൈ റൂട്ട് ഓഫ് വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ബീറ്റ സ്ക്വയർ ടി സ്ക്വയർ എന്ന് വരും. അപ്പോൾ ഇവിടെ നമ്മൾ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിച്ചു. അപ്പോൾ മാഗ്നിറ്റ്യൂഡ് ഇൻ ഡി ബി എന്ന് പറയുമ്പോഴത്തേക്ക് 20 ലോഗ് ഈ ടേം വരും മാഗ്നിറ്റ്യൂഡ്. ഓക്കെ, അതാണ് നമ്മളിവിടെ ചെയ്തത്, 20 ലോഗ് റൂട്ട് ഓഫ് വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ടി സ്ക്വയർ ഡിവൈഡ് ബൈ റൂട്ട് ഓഫ് വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ബീറ്റ സ്ക്വയർ ടി സ്ക്വയർ. ഇത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്ക് ഈ ലാഗ് കോമ്പൻസേറ്റേഴ്സ് ലീഡ് കോമ്പൻസേറ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ ഫ്രീക്വൻസി ഡൊമൈൻ അപ്രോച്ച്, അതായത് ബോഡി പ്ലോട്ട് യൂസ് ചെയ്ത് കോമ്പൻസേറ്റർ ഡിസൈൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഈ കൺസെപ്റ്റ് ഒക്കെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈസിയായിട്ട് പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുപോലെ എക്സാംസിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് ഒക്കെയും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മൾ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ടു പ്ലോട്ട്സ് ആണ്. ഫസ്റ്റ് വൺ ഈസ് ദ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് ആൻഡ് സെക്കൻഡ് വൺ വി കോൾഡ് ആസ് ദ ഫേസ് പ്ലോട്ട്. രണ്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ നോർമലി ബോഡി പ്ലോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, മാഗ്നിറ്റ്യൂഡ് പ്ലോട്ടും ഫേസ് പ്ലോട്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ വി കോൾഡ് ആസ് ബോഡി പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഫസ്റ്റ് എന്ത് ചെയ്യും, നമ്മൾ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരയ്ക്കും, അതിനുശേഷം ആ സെയിം ഗ്രാഫിൽ തന്നെ വി വിൽ ഡ്രോ ദ ഫേസ് പ്ലോട്ട്. എന്തിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടാണ് ഈ ലാഗ് കോമ്പൻസേറ്ററിൻ്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ നമ്മൾ ഓൾറെഡി ഡിറൈവ് ചെയ്തു, അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ടും ഫേസ് പ്ലോട്ടും നമ്മൾ ഡ്രോ ചെയ്യും. അപ്പോൾ അവിടെ ഫ്രീക്വൻസി റെസ്പോൺസ് ആയതുകൊണ്ട് ബോഡി പ്ലോട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബോഡി പ്ലോട്ടിൻ്റെ ടൈം കോൺസ്റ്റൻറ് ഫോമിൽ വരുന്ന പ്രോബ്ലംസ് നമ്മൾ ലീനിയർ കൺട്രോൾ സിസ്റ്റത്തിനകത്ത് ചെയ്തിട്ടുണ്ട്. അതേ കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയും നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇതിലത് രണ്ട് ടേംസ് വരും. ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് വൺ പ്ലസ് എസ് ടി ടേമും സെക്കൻഡ് ടേം എന്ന് പറയുന്നത് വൺ ഡിവൈഡ് ബൈ വൺ പ്ലസ് എസ് ബീറ്റ ടീം വരും. ഓക്കെ, ഇത് രണ്ടും ടൈം കോൺസ്റ്റൻറ്റ് ഫോമാണ്. ഇപ്പോൾ ടൈം കോൺസ്റ്റൻറ്റ് ഫോമിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ഫൈൻഡ് ഔട്ട് ചെയ്യണം, അതിൻ്റെ കോർണർ ഫ്രീക്വൻസി ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഇപ്പം ഞാൻ ഈ ജി സി ജെ ഒമേഗ ഒന്നും കൂടെ ഇവിടെ എഴുതുകയാണ്. ജി സി ജെ ഒമേഗ ഈക്വൽ ടു ട്രാൻസ്ഫർ ഫംഗ്ഷൻ വൺ പ്ലസ് ജെ ഒമേഗ ടി ഡിവൈഡഡ് ബൈ വൺ പ്ലസ് ജെ ഒമേഗ ബീറ്റ ടി ആണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ രണ്ട് ടേംസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് മാഗ്നിറ്റ്യൂഡ് പ്ലോട്ടാണ് വരയ്ക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ബോഡി പ്ലോട്ടിൽ സെയിം പ്രൊസീജിയറാണ് വരുന്നത്. അതിൻ്റെ കേസിൽ നമ്മൾ നോക്കും ടൈം കോൺസ്റ്റൻറ്റ് ഫോമിലാണെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ബോഡി പ്ലോട്ട് വരയ്ക്കാം. പോൾ സീറോ ഫോർമാറ്റ് ആണെങ്കിൽ അതിൻ്റെ ടൈം കോൺസ്റ്റൻറ്റ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ടൈം കോൺസ്റ്റൻറ്റ് ഫോമിലാണെങ്കിൽ കോർണർ ഫ്രീക്വൻസി ഫൈൻഡ് ഔട്ട് ചെയ്യും. കോർണർ ഫ്രീക്വൻസിൻ്റെ നമ്മുടെ ഒരു ചാർട്ട് ഫോം ചെയ്യും. ചാർട്ടിനകത്ത് കോർണർ ഫ്രീക്വൻസിയുടെ ഇൻക്രീസിങ് ഓർഡറിലായിരിക്കും എലമെൻറ്റ്സിൽ നമ്മൾ ചൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ടേംസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ആ ചാർട്ട് വരയ്ക്കാം. ഇവിടെ ടേം, പിന്നെ വരുന്നത് കോർണർ ഫ്രീക്വൻസി, സ്ലോപ്പ്, നെറ്റ് സ്ലോപ്പ്, പിന്നെ അതിൻ്റെ പ്ലോട്ട്. ഇങ്ങനെയാണ് നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുമായിരുന്നു ബോഡി പ്ലോട്ട് യൂസ് ചെയ്ത്. ഫ്രീക്വൻസി മീൻസ് എന്താണ്, വൺ ബൈ ടൈം പീരീഡ് ആണ്. അപ്പോൾ ഈ ഇതിൻ്റെ കേസിൽ കോർണർ ഫ്രീക്വൻസി വരുന്നത് ഒരു കോർണർ ഫ്രീക്വൻസി എന്ന് പറയുന്നത് എന്തായിരിക്കും, ഫസ്റ്റ് ടേമിൻ്റെ കോർണർ ഫ്രീക്വൻസി എന്ന് പറയുന്നത് വൺ ബൈ ടി ആയിരിക്കും. സെക്കൻഡിൻ്റെ കോർണർ ഫ്രീക്വൻസി എന്ന് പറയുന്നത് വൺ ബൈ ബീറ്റ ടി ആയിരിക്കും. ഇതിനകത്ത് നമുക്ക് അറിയാം ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് വൺ ബൈ ബീറ്റ ടി ലെസ് ദാൻ വൺ ബൈ ടി ആണ്. നമ്മൾ ട്രാൻസ്ഫർ ഫംഗ്ഷൻ ഡിറൈവ് ചെയ്തപ്പം പറഞ്ഞത് വൺ ബൈ ബീറ്റ ടി ലെസ് ദാൻ വൺ ബൈ ടി ആണ്. അപ്പോൾ കോർണർ ഫ്രീക്വൻസി ഇൻക്രീസിങ് ഓർഡറിലാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ വൺ ബൈ ബീറ്റ ടി ആണ് സ്മോളറായിട്ട് വരുന്നത്. അപ്പോൾ ആ ടേമാണ് നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ടത്. ഇപ്പോൾ ഏതായിരിക്കും ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് വൺ ഡിവൈഡ് ബൈ വൺ പ്ലസ് ജെ ഒമേഗ ബീറ്റ ടി ആയിരിക്കും ഫസ്റ്റ് ടേം.
അതിൻ്റെ കോർണർ ഫ്രീക്വൻസി ആണ് 1/β(t) എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ സ്ലോപ്പ് ഫൈൻഡ് ഔട്ട് ചെയ്യണം. സ്ലോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഡിനോമിനേറ്ററിലാണ് വന്നിരിക്കുന്നത്. ഡിനോമിനേറ്ററിൽ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം നെഗറ്റീവ് സ്ലോപ്പാണ് വരുന്നത്. ഓക്കെ, ആ എങ്ങനെയാ സ്ലോപ്പ് വരുന്നതെല്ലാം ഞാൻ ബോർഡ് പ്ലോട്ടിൻ്റെ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇവിടെ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഡിനോമിനേറ്ററിൽ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം അതിൻ്റെ സ്ലോപ്പ് നെഗറ്റീവ് ആണ്. എസ് വരുന്നതുകൊണ്ട് ജയോമേഗ എസ് വരുന്നതുകൊണ്ട് അതിൻ്റെ സ്ലോപ്പ് എന്ന് വെച്ചാൽ 20 dB ആയിരിക്കും. അപ്പം കറസ്പോണ്ടിങ് സ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ -20 dB പെർ ഡെക്കേഡ് ആയിരിക്കും ഈ ഒരു 1/1+jωβt സ്ലോപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മളുടെ സെക്കൻഡ് ടേം എന്ന് പറയുന്നത് ഏതാണ്? ഇതിൻ്റെ കേസിൽ 1+jωt ആണ്. അതിൻ്റെ കോർണർ ഫ്രീക്വൻസി 1/T ആണ്. ഇത് ന്യൂമറേറ്ററിലാണ് വരുന്നത്. ന്യൂമറേറ്റർ വരുന്ന ടേമിന് സ്ലോപ്പ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഇവിടെ 1+jωt എന്ന് വെച്ചാൽ 1+ST ആണ്. എസിന് കറസ്പോണ്ടിങ് ആയിട്ട് സ്ലോപ്പ് 20 dB പെർ ഡെക്കേഡ് ആയിരിക്കും. അപ്പോൾ അതിനകത്ത് പോസിറ്റീവ് സ്ലോപ്പ് എന്താ, നെഗറ്റീവ് സ്ലോപ്പ് എന്താന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ബോഡി പ്ലോട്ടിൻ്റെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ നെക്സ്റ്റ് സ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇവിടെ -20 dB പെർ ഡെക്കേഡ് ആയിരിക്കും. ഇതിൻ്റെ കേസിൽ നെക്സ്റ്റ് സ്ലോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടും കൂടെ ആഡ് ചെയ്യും. +20 dB പെർ ഡെക്കേഡും -20 dB പെർ ഡെക്കേഡും കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും ഈ ടേമിൻ്റെ കറസ്പോണ്ടിങ് നെക്സ്റ്റ് സ്ലോപ്പ്. അപ്പോൾ എന്ത് വരും? 0 dB പെർ ഡെക്കേഡ് വരും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? നമുക്കിതിൻ്റെ പ്ലോട്ട് വരയ്ക്കണം. ഇതിൻ്റെ പ്ലോട്ട് വരയ്ക്കാൻ വേണ്ടി മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട്, ഓരോന്നിൻ്റെയും മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് നമ്മൾ വരയ്ക്കും. ഫസ്റ്റ് 1/1+jωβt ആണ്. അപ്പം അതിൻ്റെ കോർണർ ഫ്രീക്വൻസി, കോർണർ ഫ്രീക്വൻസി എന്ന് പറയുന്നത് എന്താണ്? 1/βt ആണ്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിൻ്റെ സ്ലോപ്പ് -20 dB പെർ ഡെക്കേഡ് ആണ്. -20 എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം 20 എന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ 0.1 കൂടെ പോകുന്നൊരു ലൈനുണ്ട്, അതിന് പാരലായിട്ടൊരു ലൈൻ വരയ്ക്കും. ദാറ്റ് കറസ്പോൺസ് ടു ഇതായിരിക്കും -20 dB പെർ ഡെക്കേഡ്. എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ? കോർണർ ഫ്രീക്വൻസിന്ന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ 1/1+jωβt പ്ലോട്ട് നമ്മൾ ഡ്രോ ചെയ്തു. ഇനി എന്ത് ചെയ്യണം? ഈ സെക്കൻഡ് ടേമിൻ്റെയും മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരയ്ക്കണം. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരയ്ക്കണം. അതിൻ്റെ കേസിലും കോർണർ ഫ്രീക്വൻസി 1/1/T സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇപ്പം 1/βt <1/1T ആണ്. അപ്പോൾ 1/T എന്ന് പറയുമ്പോൾ ഈ ഒരു പോയിന്റ് എടുക്കുകയാണ്. അതിൻ്റെ സ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? +20 dB പെർ ഡെക്കേഡ് ആണ്. ഓക്കെ, +20 dB പെർ ഡെക്കേഡ് ആണ്. അപ്പോൾ നമ്മൾ പ്ലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പോസിറ്റീവ് സ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പോസിറ്റീവ് സ്ലോപ്പ്, ഇതാണ് നെഗറ്റീവ് സ്ലോപ്പ്. അപ്പം ഇവിടെ നമ്മൾ എന്തെടുക്കുമെന്ന് വെച്ചാൽ ഇവിടെ -20 എടുക്കും, ഇവിടെ ഒരു 0.1 എടുക്കും, അതിലേക്കൂടെ ഒരു ലൈൻ ഡ്രോ ചെയ്യും. അതായിരിക്കും +20 dB പെർ ഡെക്കേഡ് എന്ന് പറയുന്നത്. അതിന് പാരലായിട്ട് 1/T എന്നൊരു ലൈൻ വരയ്ക്കും. ദാറ്റ് കറസ്പോൺസ് ടു ഈ ഒരു ടേമിൻ്റെ എന്തുവരും? അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരും. ദിസ് ഈസ് 20 dB പെർ ഡെക്കേഡ്. നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്തത്? ഒരു ചാർട്ട് ഫോം ചെയ്തു. ബോഡി പ്ലോട്ട് നമ്മൾ ലാസ്റ്റ് S5 പഠിച്ചപ്പം ചെയ്ത അതേ കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ടേംസ് എഴുതി, ടേംസ് എഴുതുമ്പോൾ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻക്രീസിങ് ഓർഡർ ഓഫ് കോർണർ ഫ്രീക്വൻസി എഴുതണം. ലാക്ക് കോമ്പൻസിൻ്റെ കേസിൽ 1/βt <1/T ആണ് വരുന്നത്. അപ്പോൾ ആ ടേം ഫസ്റ്റ് എടുക്കുക. ഇനി എസിൻ്റെ ടേം ഡിനോമിനേറ്റർ ആയതുകൊണ്ട് നെഗറ്റീവ് ആയിരിക്കും സ്ലോപ്പ്. എസിന് കറസ്പോണ്ടിങ് ആയിട്ട് 20 ആയിരിക്കും. നെറ്റ് സ്ലോപ്പ് ഇതിൻ്റെ കേസിൽ -20 dB പെർ ഡെക്കേഡ് ആയിരിക്കും. ഇനി സെക്കൻഡ് ടേം എന്ന് വെച്ചാൽ 1/jωt ആണ്. അതിൻ്റെ കോർണർ ഫ്രീക്വൻസി നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തു, 1/T ആണ്. ഇവിടെ ന്യൂമറേറ്ററിലാണ് എസ് വന്നിരിക്കുന്നത്. സോ സ്ലോപ്പ് പോസിറ്റീവ് ആയിരിക്കും. എസിന് കറസ്പോണ്ടിങ് ആയിട്ട് 20 dB പെർ ഡെക്കേഡ് ആയിരിക്കും. നെറ്റ് സ്ലോപ്പ് എടുക്കുമ്പോഴത്തേക്ക് 0 വരും. ഇനി നമ്മൾ ഫസ്റ്റ് ഈ ഒരു ടേമിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരച്ചു. അപ്പോൾ അതറിയാം നമുക്ക് ടൈം കോൺസ്റ്റന്റ് ഫോം വരുമ്പോഴത്തേക്ക് ആ കോർണർ ഫ്രീക്വൻസിന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിൻ്റെ സ്ലോപ്പ് -20 dB പെർ ഡെക്കേഡ് ആണ്. സെക്കൻഡിൻ്റെ കേസിൽ കോർണർ ഫ്രീക്വൻസി 1/T ആണ്. ദാറ്റ് ഈസ് ഗ്രേറ്റർ ദാൻ 1/βt ആണ്. ഇപ്പോഴത്തേക്ക് എന്ത് വരും? അതിൻ്റെ സ്ലോപ്പ് 20 dB പെർ ഡെക്കേഡ് ആയിരിക്കും വരുന്നത്. അപ്പോൾ പോസിറ്റീവ് സ്ലോപ്പ് ആയിരിക്കും വരുന്നത്. ഇനി നമുക്കറിയാം ഈ ലാക്ക് കോമ്പൻസേറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ ഈ ഒരു ഫോമിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ കമ്പൈൻഡ് ആയിട്ടുള്ള പ്ലോട്ട് വരയ്ക്കുമ്പോൾ എന്ത് കിട്ടും? അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസി റെസ്പോൺസ് കിട്ടും. ഓക്കെ, ഫ്രീക്വൻസി റെസ്പോൺസിൽ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് കിട്ടും. അതിനകത്ത് ഈ രണ്ടിൻ്റെ ഇതായിട്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന എവിടെ നിന്നായിരിക്കും? ഇതിൻ്റെ കേസിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, പ്ലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 1/βt എന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എവിടം വരെ വരും? ഈ 1/T വരെ ഈ ഒരു സ്ലോപ്പ് നെഗറ്റീവ് സ്ലോപ്പിൽ വരും. ഈ 1/T എത്തുമ്പോഴത്തേക്ക് ഇത് -20 dB പെർ ഡെക്കേഡാണ്, ഇത് +20 dB പെർ ഡെക്കേഡാണ്. അതിൻ്റെ സ്ലോപ്പ് എന്തായിട്ട് മാറും? നെറ്റ് സ്ലോപ്പ് 0 dB പെർ ഡെക്കേഡാവും. അപ്പോൾ ഈ 1/T കഴിഞ്ഞാൽ അതിൻ്റെ സ്ലോപ്പ് എന്തായിരിക്കും? 0 dB പെർ ഡെക്കേഡായിരിക്കും.
നമ്മൾ ആ രീതിയിൽ ഇപ്പം ഡ്രോ ചെയ്യും, അതിനുശേഷം അതിൻ്റെ വാല്യൂസ് ഫൈൻഡ് ഔട്ട് ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ അത് പ്ലോട്ട് ചെയ്യും. ഓക്കെ, ഇക്വേഷൻസ് വെച്ചിട്ട് പ്ലോട്ട് ചെയ്യും. അപ്പം ഈ ഒരു രണ്ട് പ്ലോട്ടിൻ്റെ വെച്ചിട്ട് നമ്മൾ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരയ്ക്കുകയാണ്. മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട്, മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, മാഗ്നിറ്റ്യൂഡ് പ്ലോട്ടും ഫേസ് പ്ലോട്ടും രണ്ടും കൂടെ ചേരുന്നതാണ് ഫ്രീക്വൻസി റെസ്പോൺസ്. അതാണ് നമുക്കിവിടെ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. യൂസിങ് ബോഡി പ്ലോട്ടാണ് നമ്മളെ സിലബസിൽ ഉള്ളത്. അപ്പം ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരയ്ക്കുകയാണ്. മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരയ്ക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കേസിൽ നമ്മൾ കോർണർ ഫ്രീക്വൻസീസ് മാർക്ക് ചെയ്യും. ഒരു കോർണർ ഫ്രീക്വൻസി 1/β T ആണ്, സെക്കൻഡ് കോർണർ ഫ്രീക്വൻസി 1/T ആണ്. ഓക്കെ, അപ്പം അതിന് ഞാൻ ഫസ്റ്റിന് ഒമേഗ C1, ദിസ് ഈസ് ഒമേഗ C2, കോർണർ ഫ്രീക്വൻസി. ഫ്രീക്വൻസി ആയതുകൊണ്ടാണ് ഒമേഗ വന്നത്. അപ്പോൾ ഇതിൻ്റെ കേസിൽ 1/β T എന്ന് -20 dB പെർ ഡെക്കയിൽ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, 1/β T -20 dB പെർ ഡെക്കയിൽ ഈ ഒരു സ്ലോപ്പിൽ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, എവിടെ വരെ പോവും? 1/T വരെ പോവും. 1/T എത്തിയപ്പോഴത്തേക്ക് എന്തായി? അവിടെ ആണെങ്കിൽ അതിൻ്റെ ഒരു +20 കൂടെ ചേർത്ത് നെറ്റ് dB 0 dB പെർ ഡെക്കയിടായി. അപ്പോൾ ഇതിന് ശേഷം അതിൻ്റെ സ്ലോപ്പ് ഈ ഒരു ഫോമിൽ പോകും. ഓക്കെ, ഇതാണ് നമ്മൾ കറസ്പോണ്ടിങ് ലാഗ് കോമ്പൻസേറ്ററിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരുന്നത്. ദിസ് ഈസ് ഒമേഗ C1, ദിസ് ഈസ് ഒമേഗ C2. ഈ സ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ -20 dB പെർ ഡെക്കേഡ്. ദിസ് സ്ലോപ്പ് ഈസ് 0 dB പെർ ഡെക്കേഡ്. ഓക്കെ, ഇത് കമ്പൈൻ ചെയ്ത് നമ്മൾ വരച്ച് ഈ രണ്ട് പ്ലോട്ട് കമ്പൈൻ ചെയ്ത് വരച്ച്, കാരണം ട്രാൻസ്ഫർ ഫംഗ്ഷൻ വെച്ചിട്ട് നമുക്ക് ബോഡി പ്ലോട്ടിൽ ഓരോന്നിൻ്റെയും മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരച്ചിട്ട് കമ്പൈൻ ചെയ്യുന്നതായിരിക്കും ആ ഹോൾ സിസ്റ്റത്തിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ കേസിൽ രണ്ട് ഇപ്പോൾ ഇവിടെ രണ്ട് കോർണർ ഫ്രീക്വൻസി ഉള്ളൂ, ഇവിടം വരെ രണ്ടിൻ്റെയും വാല്യൂ 0 ആണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 1/β T ആയിരിക്കും വിത്ത് എ സ്ലോപ്പ് ഓഫ് -20 dB ഡെക്കേഡ്. അടുത്ത 1/T നെക്സ്റ്റ് കോർണർ ഫ്രീക്വൻസി വരുമ്പോഴത്തേക്ക് രണ്ടും കൂടെ ക്യാൻസൽ ചെയ്ത് പോയി അതിൻ്റെ സ്ലോപ്പ് 0 dB പെർ ഡെക്കേഡ് വന്നു. ഓക്കെ, ഇങ്ങനെയാണ് അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരുന്നത്. ദിസ് ഈസ് മാഗ്നിറ്റ്യൂഡ് ഇൻ dB. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ എന്ത് വേണം? ഫേസ് പ്ലോട്ടും കൂടെ ചേർന്നെങ്കിൽ ഫ്രീക്വൻസി റെസ്പോൺസ് ആവത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ നമ്മൾ ഫേസ് പ്ലോട്ട് വരയ്ക്കുന്നത്. ഇവിടെ എക്സ് ആക്സിസിൽ ലോഗ് ഒമേഗ. ഫേസ് പ്ലോട്ട് വരയ്ക്കുമ്പോഴും എക്സ് ആക്സിസ് സെയിം തന്നെയാണ്, ലോഗ് ഒമേഗയാണ്. ഇവിടെ ആണ് ഫേസ് ആംഗിൾ വരുന്നത്. ഫേസ് ആംഗിള് ഈ ആക്സിസിൽ വരും. ഫേസ് ആംഗിള് ഹിയർ dB, മാഗ്നിറ്റ്യൂഡ് ഇൻ dB വരും. ഇപ്പോൾ ഈ ഫേസ് ലാഗിൻ്റെ കേസിൽ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് ലാഗ് ചെയ്താൽ വരുന്നത് ഈ ഒരു ഫോമിലാണ് വരുന്നത്. ഇങ്ങനൊരു ഫോമിലാണ് വരുന്നത്. ഫേസ് ലാഗ് ആണ്. ഡിഫറെൻറ്റ് കോർണർ ഫ്രീക്വൻസിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആംഗിൾ എടുത്താലും നമുക്ക് അതുപോലെ പ്ലോട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് ഒമേഗയ്ക്ക് ഡിഫറെൻറ്റ് ഫ്രീക്വൻസിയും അതുപോലെ കോർണർ ഫ്രീക്വൻസീസും കൊടുത്തിട്ട് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ലോഗ് ഒമേഗ വേഴ്സസ് 5 വരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും എന്തിൻ്റെ കേസ് വരുന്നത്. ഫേസ് ലാഗിൻ്റെ കേസിൽ നെറ്റ്വർക്ക് വരുന്നത് ലാഗ് ചെയ്തായിരിക്കും വരുന്നത്, ഫേസ് ലാഗ്. അപ്പം അതിൽ ഈ ഒരു പോയിന്റ് ഇത് കറസ്പോണ്ട് ചെയ്യുന്നതാണ് 5M എന്ന് പറയും. മാക്സിമം ഫേസ് ആംഗിൾ, മാക്സിമം വരുന്ന ഫേസ് ആംഗിളാണ് 5M എന്ന് പറയുന്നത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു ഫ്രീക്വൻസി വരും. ഓക്കെ, അതാണ് നമ്മളുടെ ഒമേഗ എം എന്ന് പറയുന്നത്. മാക്സിമം ഫ്രീക്വൻസി അറ്റ് വിച്ച് ഫേസ് ലാഗ് ഒക്കേഴ്സ്. അപ്പോൾ ഈ രണ്ട് ടേം ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് ഒമേഗ എം, ഒമേഗ മീൻസ് ഫ്രീക്വൻസി ആണ്, 5 മീൻസ് ഫേസ് ആണ്. 5M മീൻസ് മാക്സിമം ഫേസ് ആംഗിൾ ഓഫ് ലാഗ് കോമ്പൻസേറ്റർ. ഒമേഗ എം മീൻസ് ഫ്രീക്വൻസി അറ്റ് വിച്ച് മാക്സിമം ഫേസ് ആംഗിൾ ഒക്കേഴ്സ്. ഓക്കെ, ഇതാണ് അതിൻ്റെ പ്ലോട്ട് വരുന്നത്. ഇപ്പോൾ ഈ ഗ്രാഫ് വരയ്ക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം ഈ 5M എന്താണെന്നുള്ളത് എഴുതണം. 5M എന്തായിരുന്നു? മാക്സിമം ഫേസ് ലാഗ്, അത് മാർക്ക് ചെയ്യണം, മാക്സിമം ഫേസ് ലാഗ്. പിന്നെ ഒമേഗ എം ഉണ്ട്, ഫ്രീക്വൻസിയാണ് ഒമേഗ, അറ്റ് വിച്ച് മാക്സിമം ഫേസ് ലാഗ് ഒക്കേഴ്സ്. മാക്സിമം ഫേസ് ലാഗ് ഒക്കേഴ്സ്. ഈ ഗ്രാഫിൽ നമുക്ക് മനസ്സിലാവും മാക്സിമം ഫേസ് ലാഗ് ഒക്കർ ചെയ്യുന്ന അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസിയാണ് ഒമേഗ എം, അതിന് കറസ്പോണ്ടിങ് ഫേസ് ആണ് 5M എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ കറസ്പോണ്ടിങ് ഫ്രീക്വൻസി റെസ്പോൺസ് ഓഫ് എ ലാഗ് കോമ്പൻസേറ്റർ വരുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എക്സാംസിലാണെങ്കിൽ ഈ ഒമേഗ എമ്മിൻ്റെ വാല്യൂ ഇക്വേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനും അതുപോലെ 5M വാല്യൂ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ചോദിക്കും. അതുപോലെ പ്രോബ്ലം ചെയ്യാനാണെങ്കിൽ നമുക്ക് ഒമേഗ എമ്മിൻ്റെയും 5M ഇക്വേഷൻസ് വേണം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഡിറ്റർമിനേഷൻ ഓഫ് ഒമേഗ എം ആൻഡ് 5M ആണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. ടു ഫൈൻഡ് ഒമേഗ എം ആൻഡ് 5M.
ഓക്കെ അതാണ് നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനകത്ത് ഫസ്റ്റ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത് ഒമേഗ എം ആണ്, മാക്സിമം ഫ്രീക്വൻസി ആണ്. അപ്പൊ അതിനകത്ത് നമുക്കറിയാം ഫൈ നമുക്കറിയാം അല്ലെ, ഫൈ എന്തായിരുന്നു ഈ ഒരു ട്രാൻസ്ഫർ ഫംഗ്ഷന്റെ ഫൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാൻ ഇൻവേഴ്സ് ഒമേഗ ടി മൈനസ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ബി ടി ആയിരുന്നു അല്ലെ, ഇതാണ് ഫൈ എന്ന് പറയുന്നത്. അത് ഞാൻ ഇവിടെ എഴുതുകയാണ്, ഫൈ ഈക്വൽസ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ടി മൈനസ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ബീറ്റ ടി. ഓക്കെ ഇതിനകത്ത് മാക്സിമം ഫ്രീക്വൻസി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ഫൈ ബൈ ഡി ഒമേഗ ഫൈൻഡ് ഔട്ട് ചെയ്ത് അത് ഈക്വൽ ടു സീറോ കൊടുക്കും. ഓക്കെ ഇവിടെ ഫൈഡ് എക്സ്പ്രഷൻ ഉണ്ട്, ഒമേഗ ആയും ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി വി വിൽ ഡിഫറൻഷിയേറ്റ് ഫൈ വിത്ത് റെസ്പെക്ട് ടു ഒമേഗ ആൻഡ് ഈക്വേറ്റ് ടു സീറോ. വെൻ കണ്ടീഷൻ ഉണ്ട്, വെൻ ഒമേഗ ഈക്വൽ ടു ഒമേഗ എം. നമുക്കറിയാം ഈ ഒരു ഗ്രാഫിൽ നിന്ന് ഒമേഗ വാല്യൂ ഒമേഗ എമ്മിന് കറസ്പോണ്ടിങ് ആയിട്ടാണ് നമുക്ക് ഫൈ എം വരുന്നത്. സോ വി വിൽ ഡിഫറൻഷിയേറ്റ് ഫൈ വിത്ത് റെസ്പെക്ട് ടു ഒമേഗ ആൻഡ് ഇക്വേറ്റ് സീറോ വെൻ ഒമേഗ ഈക്വൽ ടു ഒമേഗ എം. ഇപ്പൊ ഇവിടെ ഫൈ എന്ന് വെച്ചാൽ എന്താണ്, ടാൻ ഇൻവേഴ്സ് ഒമേഗ ടി മൈനസ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ബി ടി ആണ്. അപ്പൊ ഈ ഫൈക്ക് പറഞ്ഞ് ഞാൻ ഈ വാല്യൂ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും, ഡി ബൈ ഡി ഒമേഗ ഓഫ് ഫൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാൻ ഇൻവേഴ്സ് ഒമേഗ ടി മൈനസ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ബീറ്റ ടി എന്ന് വരും. ഓക്കെ ദിസ് ഈസ് ഈക്വൽ ടു, ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുകയാണ് വിത്ത് റെസ്പെക്ട് ടു ഒമേഗ ഡിഫറൻഷിയേറ്റ് ചെയ്യുകയാണ്. ഇപ്പോഴത്തേക്ക് ടാൻ ഇൻവേഴ്സ് ഒമേഗ ടീൻ്റെത് വൺ ബൈ വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ടി സ്ക്വയർ വരും, പിന്നെ ഒമേഗ ടീൻ്റെത് ടി എന്ന് വരും, മൈനസ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ബി ടീൻ്റെ ചെയ്യുമ്പോഴത്തേക്ക് വൺ ബൈ വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ബീറ്റ സ്ക്വയർ ടി സ്ക്വയർ വരും, ഒമേഗ സ്ക്വയർ ബീറ്റ സ്ക്വയർ ടി സ്ക്വയർ ഇൻ ടു എന്ത് ചെയ്യും, നമ്മൾ ഒമേഗ ബി ടീനെ ഡിഫറൻഷിയേറ്റ് ചെയ്യും. അപ്പോഴത്തേക്ക് വിത്ത് റെസ്പെക്ട് ടു ഒമേഗ ചെയ്യുമ്പോഴത്തേക്ക് ബീറ്റ ടി കിട്ടും. ഓക്കെ ഈ സ്റ്റെപ്പിൽ നമ്മൾ ഫൈ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്തു, ഇനി എന്ത് ചെയ്യുക, അതിന് ഈക്വൽ ടു സീറോ ആണ്. അപ്പോൾ ഈ രണ്ട് ടേമും കൂടെ നമ്മൾ ഈക്വൽ ടു സീറോ കൊടുക്കാം. ഓക്കെ ഡി ഫൈ ബൈ ഡി ടി ഈക്വൽ ടു സീറോ ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, ടി ഡിവൈഡഡ് ബൈ വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ടി സ്ക്വയർ ഈക്വൽ ടു ബീറ്റ ടി ഡിവൈഡഡ് ബൈ വൺ പ്ലസ് ഒമേഗ സ്ക്വയർ ബീറ്റ സ്ക്വയർ ടി സ്ക്വയർ എന്ന് കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കണ്ടീഷനിൽ ഒമേഗയ്ക്ക് നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും, വി ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ഒമേഗ ഈക്വൽ ടു ഒമേഗ എം കൊടുക്കാം. അങ്ങനെ കിട്ടുന്ന ഒമേഗ എം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഒമേഗ എം ഈക്വൽ ടു വൺ ബൈ ടി റൂട്ട് ബി എന്ന് കിട്ടും. ഓക്കെ ഇമ്പോർട്ടൻ്റ് എക്സ്പ്രഷൻ ആണ് ഒമേഗ എം ഈക്വൽസ് വൺ ബൈ ടി റൂട്ട് ബി. ഇവിടെ ഈ ഒമേഗയ്ക്ക് ഒമേഗ ഈക്വൽ ടു ഒമേഗ എം കൊടുക്കുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്ക് ഒമേഗ എമ്മിൻ്റെ വാല്യൂ വൺ ബൈ ടി റൂട്ട് ബി എന്ന് കിട്ടും. ഇതിനകത്ത് നമ്മൾ ഒമേഗ എം ഫൈൻഡ് ഔട്ട് ചെയ്തു, ഇനി നെക്സ്റ്റ് എന്ത് ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഇനി കറസ്പോണ്ടിങ് ഫൈ എം ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഇതൊരു ഇമ്പോർട്ടൻ്റ് റിസൾട്ടാണ് ഒമേഗ എം ഈക്വൽ ടു വൺ ബൈ ടി റൂട്ട് ബി. നമ്മൾ കോമൺ സെറ്റ് ഡിസൈൻ വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ടു ഫൈൻഡ് ഫൈ എം ആണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്, മാക്സിമം ഫേസ് ലാഗ്. അപ്പം അതിൻ്റെ കേസിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ഒമേഗ ഈക്വൽ ടു ഒമേഗ എം ഈക്വൽ ടു ഇപ്പം കിട്ടിയ വാല്യൂ ഉണ്ടല്ലോ വൺ ബൈ ടി റൂട്ട് ബി, അത് ഫൈയിൽ ഫൈയുടെ എക്സ്പ്രഷനകത്ത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഓക്കെ ഇവിടെ ഒമേഗ എം ഈക്വൽ ടു ഒമേഗ ഈക്വൽ ടു വൺ ബൈ ടി റൂട്ട് ബി എന്നുള്ളത് നമ്മൾ ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. നമ്മൾ എം ആംഗിൾ ഫൈനകത്ത് വി വിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ ഫൈ, ഫൈവിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും ആ വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടി, ഫൈ എം ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി ഫൈയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഫൈയുടെ എക്സ്പ്രഷൻ നമുക്ക് എന്താണ്, ടാൻ ഇൻവേഴ്സ് ഒമേഗ ടി മൈനസ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ബീറ്റ ടി ആണ്. ചിലപ്പോൾ ഈ ഡെറിവേഷനും ഫൈവ് മാർക്സിന് ചോദിക്കാം, ഈ എങ്ങനെയാണ് ഒമേഗ എം ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് അതൊക്കെ ഇതിനകത്ത് നിന്ന് ചോദിക്കാം. അതുപോലെ ഫ്രീക്വൻസി റെസ്പോൺസ് കർവ് പ്രോട്ടീൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫൈഡ് എക്സ്പ്രഷൻ നമുക്ക് ഓൾറെഡി ഉണ്ട്, ദിസ് ഈസ് അവർ ഫൈഡ് എക്സ്പ്രഷൻ, ഇൻ ദാറ്റ് വി വിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഒമേഗ ഈക്വൽ ടു ഒമേഗ എം ഈക്വൽ ടു വൺ ബൈ ടി റൂട്ട് ബി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. അപ്പോൾ അത് സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഒരു ടാൻ എടുക്കും. അപ്പോൾ ടാൻ ഫൈ ഈക്വൽ ടു ഇത് വരും, ടാൻ ഓഫ് ദിസ് ടേം വരും, ടാൻ ഇൻവേഴ്സ് ഒമേഗ ടി മൈനസ് ടാൻ ഇൻവേഴ്സ് ഒമേഗ ബീറ്റ ടി എന്ന് വരും. നമുക്കറിയാം ടാൻ എ പ്ലസ് ബി ഈക്വൽ ടു ടാൻ എ
plus tan b divided by 1 minus tan a tan b ആണ് ഓക്കേ ആ എക്സ്പ്രഷൻ ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് tan phi equal to എന്ത് കിട്ടും ആ omega t minus omega beta t whole divided by 1 plus omega square t square beta എന്ന് കിട്ടും ഇതിന്ന് omega t കോമൺ എടുക്കാനാണ് omega t into 1 minus beta divided by 1 plus beta omega square t square എന്ന് കിട്ടും ഇതിന്റെ കേസിൽ ഈ കണ്ടീഷൻ വരുന്നത് when omega equal to omega m വരുന്ന കേസിൽ phi equal to phi m വരും ഈ ഒരു ഗ്രാഫിൽ നിന്ന് omega equal to omega m വരുന്ന കേസിൽ phi equal to phi m വരും അപ്പോൾ ഈ എക്സ്പ്രഷനത്ത് നമുക്ക് എന്ത് കൊടുക്കാം phi ക്ക് phi m ഉം കൊടുക്കാം omega ക്ക് omega m ഉം കൊടുക്കാം ഈ എക്സ്പ്രഷനത്ത് so we will get tan phi m equal to omega mt into 1 minus beta divided by 1 plus beta omega mt the whole square. ഈ സ്റ്റെപ്പിൽ എന്താ ചെയ്തത് ഒമേഗ ഈക്വൽ ടു ഒമേഗ എം ദെൻ ഫൈ ഈക്വൽ ടു ഫൈ എം ഈ എക്സ്പ്രഷൻ അത് ഫൈക്ക് ഫൈ എമ്മും കൊടുത്തു ഒമേഗയ്ക്ക് ഒമേഗ എമ്മും കൊടുത്തു അതുപോലെ തന്നെ ഈ ഒമേഗ എമ്മിന്റെ വാല്യൂ നമ്മൾ ഓൾറെഡി ഫൈൻഡ് ഔട്ട് ചെയ്തു 1 ബൈ ടി റൂട്ട് ബി ആണ് 1 by t root b ആണ് അത് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴേക്ക് ഇതിന്റെ കേസിൽ ഒമേഗ m നെ നമ്മൾ 1 by t root b ന്യൂമറേറ്റർ ഡിനോമിനേറ്ററിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴേക്ക് phi m ന്റെ എക്സ്പ്രഷൻ കിട്ടും ദാറ്റ് ഈസ് ടാൻ ഇൻവേഴ്സ് 1 minus beta divided by 2 root beta എന്ന് കിട്ടും ഓക്കേ ഇവിടെ സിംപ്ലി ചെയ്താൽ മതി phi ആണ് അപ്പോൾ phi m as ടാൻ ഇൻവേഴ്സ് ദിസ് വാല്യൂ കിട്ടും ഓക്കേ അതിനെ നമുക്ക് സൈൻ ടേംസിൽ എഴുതാൻ പറ്റും ഒരു റൈറ്റ് ആംഗിൾ ട്രയാംഗിൾ നമ്മൾ കൺസിഡർ ചെയ്യാനാണ് അതിന്റെ കേസിൽ വരുന്നത് ഈ ഒരു പോർഷൻ 1 ബൈ ബീറ്റ ദിസ് ഈസ് ഫൈ എം ദിസ് വാല്യൂ 2 റൂട്ട് ബി അതുപോലെ 1 പ്ലസ് ബീറ്റ ഓക്കെ ഈ ഒരു രീതിയിലാണ് എൻ്റെ എക്സ്പ്രഷൻ വരുന്നത് അപ്പോൾ അതിനകത്ത് നിന്ന് നമുക്ക് സൈൻ ഫൈ എം എടുക്കുമ്പോഴത്തേക്ക് അത് കിട്ടും സൈൻ ഫൈ എം ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് എന്തായിരിക്കും 1 മൈനസ് ബീറ്റ ഡിവൈഡ് ബൈ 1 പ്ലസ് ബീറ്റ എന്ന് കിട്ടും അത് ഇന്ന് നമുക്ക് ബീറ്റ ഈക്വൽ ടു 1 മൈനസ് സൈൻ ഫൈ എം ഡിവൈഡ് ബൈ 1 പ്ലസ് സൈൻ ഫൈ എം ഇങ്ങനെ എഴുതാം ഓക്കെ ഇപ്പം നമുക്കറിയാം ട്രാൻസ്ഫർ ഫംഗ്ഷനകത്ത് ബീറ്റ ഒരു ടേം ഉണ്ട് അപ്പോൾ ബീറ്റയുടെ എക്സ്പ്രഷൻ വരുന്നത് 1 മൈനസ് സൈൻ ഫൈ എം ഡിവൈഡ് ബൈ 1 പ്ലസ് സൈൻ ഫൈ എം ഇപ്പോൾ എക്സാംസിൻ്റെ ബീറ്റയുടെ എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യാനും ചോദിക്കാം അതുപോലെ ഈ ഫൈ എമ്മിൻ്റെത് ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിസൾട്ട്സ് ആണ് നമ്മൾ കോമ്പൻസേറ്റഡ് ഡിസൈൻ യൂസിങ് കോഡേ പ്ലോട്ട് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഓക്കെ അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം ചെയ്ത കാര്യം ഒന്ന് പറയാം നമ്മളുടെ സെക്കൻഡ് എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമേഗ എമ്മും ഫൈ എമ്മും ഫൈൻഡ് ഔട്ട് ചെയ്യാനായിരുന്നു അപ്പോൾ ഡി ഫൈ ബൈ ഡി ഒമേഗ എന്ത് ഈക്വൽ ടു 0 എടുക്കും അവിടെ ഡെറിവേറ്റീവ് എടുത്തു ഈക്വൽ ടു 0 എടുത്തപ്പോഴത്തേക്ക് നമുക്ക് ഒമേഗ എമ്മിൻ്റെ വാല്യൂ 1 ബൈ ടി റൂട്ട് ബി എന്ന് കിട്ടി ഇനി നെക്സ്റ്റ് നമുക്ക് ഫൈ എം ഫൈൻഡ് ഔട്ട് ചെയ്യണം മാക്സിമം ഫേസ് ലാഗ് അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി ഓൾറെഡി ഫൈഡ് എക്സ്പ്രഷൻ ഉണ്ട് അതിനകത്ത് നമ്മൾ എന്ത് ചെയ്തു രണ്ട് സൈഡിലും ടാൻ എടുത്തു ടാൻ എടുത്തപ്പോൾ ടാൻ എടുത്തിട്ട് എന്ത് ചെയ്തു ഫൈക്ക് ഫൈ എം ഒമേഗ ഒമേഗ എമ്മും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് നേരത്തെ ഫൈൻഡ് ഔട്ട് ചെയ്ത ഒമേഗ എമ്മിൻ്റെ വാല്യൂ 1 ബൈ ടി റൂട്ട് ബി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോഴത്തേക്ക് വി വിൽ ഗെറ്റ് ദ വാല്യൂ ഓഫ് ഫൈ എം ആസ് ടാൻ ഇൻവേഴ്സ് 1 മൈനസ് ബീറ്റ ഡിവൈഡ് ബൈ 2 റൂട്ട് ബീറ്റ അതുപോലെ ബീറ്റയുടെ വാല്യൂ 1 മൈനസ് സൈൻ ഫൈ എം ഡിവൈഡ് ബൈ 1 പ്ലസ് സൈൻ ഫൈ എം എന്ന് വരും ഇനി നെക്സ്റ്റ് വരുന്നത് ഇപ്പം നമ്മൾ എയിം എന്ന് വെച്ചാൽ ഫ്രീക്വൻസി റെസ്പോൺസ് പ്ലോട്ട് ചെയ്യുന്നതാണ് അപ്പോൾ ഈ ഫ്രീക്വൻസി റെസ്പോൺസിനകത്ത് കുറച്ച് ടേംസും കൂടെ ഉണ്ട് ഓക്കെ ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് നമ്മൾ ഡ്രോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് പ്ലോട്ട് വെച്ചിട്ട് ആണ് നമ്മൾ ഡ്രോ ചെയ്തത് അപ്പോൾ ഇതിനകത്ത് കുറച്ച് വാല്യൂസും കൂടെ വരും അതാണ് നെക്സ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തത് അതും കൂടെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാം അപ്പോൾ ഇതിൻ്റെ കേസിൽ നമ്മൾ കുറച്ച് ഫ്രീക്വൻസീസ് കൺസിഡർ ചെയ്യും കാരണം നമുക്കറിയാം ഇതെന്താണ് ഒരു ഫ്രീക്വൻസി റെസ്പോൺസ് ആണ് നമ്മൾ പഠിക്കുന്നത് അപ്പോൾ അതിനകത്ത് കുറച്ച് കണ്ടീഷൻസ് നമ്മൾ ചെക്ക് ചെയ്യും മാഗ്നിറ്റ്യൂഡ് പ്ലോട്ടിനകത്ത് അപ്പോൾ അതിനകത്ത് വരുന്ന ഫസ്റ്റ് കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ് വെരി ലോ ഫ്രീക്വൻസി ആ ഗ്രാഫ് ഞാനിവിടെ ഒന്നുകൂടെ ഒന്ന് ഡ്രോ ചെയ്യുകയാണ് നമ്മൾ വരച്ച ഗ്രാഫും മാഗ്നിറ്റ്യൂഡ് പ്ലോട്ടും ഫേസ് പ്ലോട്ടും വരച്ചില്ലേ അതൊന്ന് ഡ്രോ ചെയ്യുകയാണ് നമുക്ക് വന്നത് ഒരു കട്ട് ഓഫ് ഫ്രീക്വൻസി ഒമേഗ C1 ഉണ്ടായിരുന്നു വേറെ കട്ട് ഓഫ് ഫ്രീക്വൻസി ഒമേഗ C2 ഉണ്ടായിരുന്നു അപ്പോൾ ഒമേഗ C1 നിന്ന് സ്റ്റാർട്ട് ചെയ്ത് -20 dB/d വന്ന് ഒമേഗ C2 വരുമ്പോഴത്തേക്ക് അതിൻ്റെ dB 0 ആയിട്ട് പോകും ഇവിടെ -20 dB/d
ഇവിടെ അതിൻ്റെ അത് 0 dB പെർ ഡെക്കേഡ് വരുന്നു. ഓക്കെ, ഇനി ഇത് അതുപോലെ നമ്മൾ ഇതിൻ്റെ താഴെ തന്നെ എന്തോ വരയ്ക്കും, അതിൻ്റെ ഫേസ് പ്ലോട്ട് വരയ്ക്കും. ഫേസ് പ്ലോട്ടിൻ്റെ കേസിൽ മാക്സിമം ഫേസ് ലാഗ് വരുന്ന ഈ ഒരു ഫോമിലായിരുന്നു, മാക്സിമം ഫേസ് ലാഗ് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഇതിന് കറസ്പോണ്ടിങ് ആണ് നമ്മൾ എന്ന് പറയുന്നത് ദിസ് 5m എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഇവിടെ ഈ കറസ്പോണ്ടിങ് വരുന്നതാണ് ഒമേഗ എം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് ഇതിൻ്റെ കുറച്ച് വാല്യൂസ് ഉണ്ട്, നമുക്ക് ആ ഫ്രീക്വൻസി വെച്ചിട്ട് അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ എഴുതണം എക്സാമിന് ചോദിക്കുമ്പം. അപ്പോൾ ദിസ് ഈസ് മാഗ്നിറ്റ്യൂഡ് ഇൻ dB ആണ്, ദിസ് ഈസ് ഫേസ് ആണ്. ഓക്കെ, അതിനകത്ത് നമ്മൾ ലോ ഫ്രീക്വൻസീസ് കൺസിഡർ ചെയ്യുകയാണ് അപ് ടു ഒമേഗ C1. ഓക്കെ, ലോ ഫ്രീക്വൻസീസ് അപ് ടു ഒമേഗ C1 കൺസിഡർ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കേസിൽ ഫ്രീക്വൻസി വരുന്നത് എന്തൊക്കെയായിരുന്നു, ഒമേഗ ടി ഉണ്ടായിരുന്നു, നമുക്ക് ഒമേഗ ബീറ്റ ടി ഉണ്ടായിരുന്നു, അല്ലേ? രണ്ട് ഫ്രീക്വൻസീസ് അല്ലേ ഉള്ളായിരുന്നത്, ഒമേഗ ടിയും ഒമേഗ ബീറ്റ ടിയാണ്, ഇതാണ് രണ്ട് ഫ്രീക്വൻസീസ് വരുന്നത്. അപ്പോൾ അറ്റ് ലോ ഫ്രീക്വൻസീസ് അപ് ടു ഒമേഗ C1. ഇപ്പോൾ ഈ ഒമേഗ C1 വരെ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ്, നമ്മളുടെ ഒമേഗ ടി ഇത് സ്മോൾ കമ്പയർഡ് ടു 1 ആയിരിക്കും, അതുപോലെ തന്നെ ഒമേഗ ബീറ്റ ടി എന്തായിരിക്കും, വെരി സ്മോൾ കമ്പയർഡ് ടു 1 ആയിരിക്കും. ഇപ്പോൾ നമ്മളുടെ മാഗ്നിറ്റ്യൂഡ് എക്സ്പ്രഷൻ എന്തായിരുന്നു, 1/1 ωt² (√1 ω²β²t²). ഇതായിരുന്നു നമ്മളുടെ മാഗ്നിറ്റ്യൂഡ് ടേം എന്ന് പറയുന്നത്. ഇപ്പോൾ ലോ ഫ്രീക്വൻസീസിൻ്റെ കേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒമേഗ ടിയും ഒമേഗ ബീറ്റ ടിയും നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നെഗ്ലക്ട് ചെയ്യുമ്പോഴത്തേക്ക് സപ്പോസ് ഇതാണ് നമ്മുടെ മാഗ്നിറ്റ്യൂഡ് ദാറ്റ് ഈസ് ഈക്വൽ ടു എ ആണെങ്കിൽ അതിന് എങ്ങനെ എഴുതാം, അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് ഫോമിൽ എഴുതുമ്പോഴത്തേക്ക് എന്തായിരിക്കും വരുന്നത്, 20 log A എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒമേഗ ടിയും ഒമേഗ ബീറ്റ ടിയും വെരി സ്മോൾ ആണ്, അപ്പോൾ നമുക്ക് ഈ രണ്ട് ടേമും നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എയുടെ വാല്യൂ എന്തായിട്ട് വരും, 1 ആയിട്ട് വരും, ദാറ്റ് ഈസ് 20 log 1 എന്ന് വരും, ദാറ്റ് ഈസ് ഈക്വൽ ടു 0 എന്ന് വരും. അപ്പോൾ ലോ ഫ്രീക്വൻസീസിൽ അതുകൊണ്ടാണ് ഇവിടെ ആ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ തിയറട്ടിക്കലി ആ കൺസെപ്റ്റ് വെച്ച് ഇവിടെ ഡ്രോ ചെയ്തു, ഇനി അതിൻ്റെ കറക്റ്റ് റീസണാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഫ്രീക്വൻസി റെസ്പോൺസ് ഇല്ല, അപ്പോൾ ഡിഫറെൻറ്റ് ഫ്രീക്വൻസി റീജിയൻസ് കൺസിഡർ ചെയ്യും. മറ്റ് ലോ ഫ്രീക്വൻസീസിൽ ഒമേഗ ടി വെരി സ്മോൾ കമ്പയർഡ് ടു 1 ആൻഡ് ഒമേഗ ബീറ്റ ടി വെരി സ്മോൾ കമ്പയർഡ് ടു 1. സോ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒമേഗ ടി ഈ ടേമും നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. അപ്പോഴത്തേക്ക് എയുടെ വാല്യൂ 1 വരും. സോ അറ്റ് ലോ ഫ്രീക്വൻസീസ് ഇറ്റ്സ് വാല്യൂ വിൽ ബി 0. ഇനി നമ്മൾ നെക്സ്റ്റ് കൺസിഡർ ചെയ്യുന്നത് ഈ രണ്ട് റീജിയൻ ഒമേഗ C2 ഒമേഗ C1 ഈ രണ്ടിൻ്റെയും ബിറ്റ്വീൻ ആയിട്ടുള്ള ഒരു റീജിയൻ ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അറ്റ് ഫ്രീക്വൻസി റേഞ്ച് ഒമേഗ C1 to ωC2. ഇപ്പം ഈ ഒരു കണ്ടീഷൻ ബിറ്റ്വീൻ ഒമേഗ C1 ആൻഡ് ഒമേഗ C2 ഒമേഗ ടി വെരി സ്മോൾ കമ്പയർഡ് ടു 1 ആൻഡ് ഒമേഗ ബീറ്റ ടി വെരി ലാർജ് കമ്പയർഡ് ടു 1. കാരണം ബീറ്റയുടെ വാല്യൂ ഹൈ വാല്യൂ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ മിഡ് റേഞ്ച് ഫ്രീക്വൻസിയിൽ ഒമേഗ C2 ഒമേഗ C1 അക്രോസിൽ ഈ കണ്ടീഷനാണ് വരുന്നത്. അപ്പോൾ ഈ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ടിനകത്ത് നമുക്ക് ഈ ഒമേഗ ടീനെ നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ എക്സ്പ്രഷനകത്ത് ഒമേഗ ടീനെ നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വരും, ഇതിൻ്റെ കേസിൽ A = നമ്മൾ എടുക്കുന്നത് 20 log. ഈ എക്സ്പ്രഷനകത്ത് ഒമേഗ ടി നമുക്ക് നെഗ്ലക്ട് ചെയ്യാം, അപ്പോൾ ഇവിടെ 1 വരും. ഓക്കെ, 1/ ഇതിൻ്റെ കേസിൽ ഇത് ലാർജ് ആയതുകൊണ്ട് ഈ 1 നമുക്ക് നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. അപ്പോഴത്തേക്ക് ഇതിൻ്റെ കേസിൽ എന്ത് വരും, 1/√ √ωസ്ക്വയർ β²t² എന്ന് വരും, ദാറ്റ് ഈസ് √ പോകുമ്പോഴത്തേക്ക് ഒമേഗ ബീറ്റ ടി എന്ന് വരും. ഓക്കെ, അപ്പം മിഡ് ഫ്രീക്വൻസി റേഞ്ചിൽ എയുടെ വാല്യൂ എന്ന് പറയുന്നത് 20 log 1/ωβt എന്ന് വരും. ഇനി ഇവിടെ ഒമേഗ എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഫൈൻഡ് ഔട്ട് ചെയ്തു ഒമേഗയുടെ വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമേഗ ωm = 1/T√B ആണ്. അതിവിടെ ഒമേഗ എമ്മിന് 1/T√B സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന വാല്യൂ 20 log 1/√β എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു റീജിയനിൽ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് 20 log 1 ബൈ
റൂട്ട് ബി ആയിരിക്കും. ഓക്കെ, ആ റീജിയൻസ് മാർക്കിന് ഇവിടെ സീറോ ആണ്. ഈ ഒരു റീജിയണിൽ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് 20 ലോഗ് 1/√b ആയിരിക്കും. അങ്ങനെ വന്നത് നമ്മൾ സെക്കൻഡ് റേഞ്ച് ഒമേഗ സി വണ്ണും ഒമേഗ സി ടുവിനും ഇടയ്ക്ക് ഒരു റേഞ്ച് എടുക്കുമ്പോഴത്തേക്ക് ഒമേഗ ടി വെരി സ്മോൾ കമ്പയർഡ് ടു വൺ. അപ്പോൾ ഇതിൻ്റെ ഒമേഗ ടി നമുക്ക് നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. ഒമേഗ ബീറ്റ ടി എന്ന് വെച്ചാൽ വെരി ലാർജ് കമ്പയർഡ് ടു വൺ ആണ്. ബീറ്റയുടെ വാല്യൂ വെച്ചിട്ട് ഇപ്പോഴത്തേക്ക് അതിൻ്റെ വണ്ണ് നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. അപ്പം എന്ത് വരും? 20 log 1/ω ബീറ്റ ടി എന്ന് വരും. ഓക്കെ, അതിൽ ഒമേഗ ഈക്വൽ ടു ഒമേഗ എം ആണല്ലോ വരുന്നത്. ആ കണ്ടീഷൻക്ക് 20 log 1/√b എന്ന് കിട്ടും. അതായിരിക്കും ഈ ഒരു രീതിയിൽ ഈ ഒരു പോർഷനിൽ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് വരുന്നത്. ഇനി തേർഡ് കണ്ടീഷൻ നമ്മൾ കൺസിഡർ ചെയ്യും. അറ്റ് വെരി ഹൈ ഫ്രീക്വൻസീസ്, അറ്റ് വെരി ഹൈ ഫ്രീക്വൻസീസ് ആഫ്റ്റർ ഒമേഗ സി ടു. ഓക്കെ, അപ്പം അതിൻ്റെ കേസിൽ ഒമേഗ ടി വെരി ലാർജ് കമ്പയർഡ് ടു വണ്ണും അതുപോലെ ഒമേഗ ബീറ്റ ടി ഒമേഗ ബി ടി വിൽ ബി ഗ്രേറ്റർ ദാൻ വൺ ആണ് വരുന്നത്. ഇതിൽ നമ്മളുടെ മാഗ്നിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ഓഫ് 1 ω² t² / 1 ω² β² t² ആണ്. ഇതിൻ്റെ കേസിൽ എന്ത് നെഗ്ലക്ട് ചെയ്യാൻ പറ്റും? ഈ വണ്ണ് നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഡിനോമിനേറ്ററിലും വണ്ണ് നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. ദീസ് ടു വാല്യൂസ് ആർ വെരി ഹയർ. അറ്റ് ഹൈ ഫ്രീക്വൻസി ഒമേഗ ടി ആൻഡ് ഒമേഗ ബീറ്റ ടി ആർ വെരി ഹയർ. സോ എ അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 20 log എന്ത് വരും? ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ്, മാഗ്നിറ്റ്യൂഡ് റൂട്ട് ഓഫ് 1 ω² t² ആണ്. അപ്പോൾ ഇത് ഒമേഗ ടി സ്ക്വയർ ലാർജ് വാല്യൂ ആയത് കമ്പയർഡ് ടു വൺ ആയത് നമുക്ക് വൺ നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കേസിലും വൺ നെഗ്ലക്ട് ചെയ്യാൻ പറ്റും. അപ്പോഴത്തേക്ക് എന്തൊരു √ω² t² / √ω² β² t² എന്ന് വരും. റൂട്ട് എടുത്ത് ക്യാൻസൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് കിട്ടും? ഇതിൻ്റെ വാല്യൂ 20 log 1/β എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ആ ഈ ഒരു പോർഷൻ ഇത് കഴിയുമ്പോഴത്തേക്ക് ഒമേഗ സി ടു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് 20 log 1/β ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഗ്രാഫ് വരയ്ക്കുമ്പം ആ മൂന്ന് റീജിയൻസും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മൂന്ന് ഫ്രീക്വൻസി കൺസിഡർ ചെയ്യുന്നത്. അതായത് വെരി ലോ ഫ്രീക്വൻസീസിൽ അതിൻ്റെ വാല്യൂ സീറോ ആയിരിക്കും. ബിറ്റ്വീൻ ഒമേഗ സി വൺ ആൻഡ് ഒമേഗ സി ടു ഇറ്റ് മാഗ്നിറ്റ്യൂഡ് വിൽ ബി, നമ്മൾ എത്ര ഫൈൻഡ് ഔട്ട് ചെയ്ത മാഗ്നിറ്റ്യൂഡ് വിൽ ബി ദിസ് റീജിയനിൽ 20 log 1/√β ആയിരിക്കും. ഗ്രേറ്റർ ദാൻ ഒമേഗ സി ടു വാല്യൂ ഈ ഒരു റീജിയനിൽ ഇറ്റ്സ് വാല്യൂ വിൽ ബി മാഗ്നിറ്റ്യൂഡ് വിൽ ബി 20 log 1/β ആയിരിക്കും. ഇവിടെ 1 √β ഇവിടെ 1 β ആയിരിക്കും. അറ്റ് ലോ ഫ്രീക്വൻസീസ് ഇറ്റ് വാല്യൂ വിൽ ബി 0. ഓക്കെ, ഇത്രയാണ് അതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് വരുന്നത്, ഫ്രീക്വൻസി റെസ്പോൺസിൻ്റെ എക്സ്പ്ലനേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. ലോ ഫ്രീക്വൻസീസിൽ എന്താണ് മാഗ്നിറ്റ്യൂഡ് സംഭവിക്കുന്നത്, അതുപോലെ ബിറ്റ്വീൻ ഫ്രീക്വൻസീസ് അതിൻ്റെ വാല്യൂ 20 log 1 √β എന്നുള്ളതും, അതുപോലെ ഹൈ ഫ്രീക്വൻസി ആഫ്റ്റർ ഒമേഗ സി ടു ഇറ്റ് വാല്യൂ വിൽ ബി 20 log 1 √β ആണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫുൾ എക്സ്പ്ലനേഷൻ. ഞാനൊന്ന് ബ്രീഫ് ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഫ്രീക്വൻസി റെസ്പോൺസ് ഓഫ് ലാഗ് കോമ്പൻസേറ്റർ ആണ് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ ലാഗ് കോമ്പൻസേറ്റർ ഒന്ന് ഡ്രോ ചെയ്യുക, അതുപോലെ അതിൻ്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ഡിറൈവ് ചെയ്തായിരുന്നു. അതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എസിന് ജെ ഒമേഗ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എന്നിട്ട് എം ആംഗിൾ ഫൈ ഫോമിൽ മാഗ്നിറ്റ്യൂഡും ഫൈയും ഫൈൻഡ് ഔട്ട് ചെയ്തു. അതിനുശേഷം മാഗ്നിറ്റ്യൂഡ് വരയ്ക്കാൻ വേണ്ടി നമ്മൾ ബോഡി പ്ലോട്ട് കൺസെപ്റ്റ് പോലെ ആ ചാർട്ട് ഫോം ചെയ്തു. ടേം, കോർണർ ഫ്രീക്വൻസി, സ്ലോപ്പ്, നെറ്റ് സ്ലോപ്പ്, ഓരോ ടേമിൻ്റെയും മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് വരച്ചു. അതിൻ്റെ കമ്പൈൻഡ് പ്ലോട്ട് ആയിരിക്കും എന്ന് പറയുന്ന ആ സിസ്റ്റത്തിൻ്റെ മാഗ്നിറ്റ്യൂഡ് പ്ലോട്ട് എന്ന് പറയുന്നത്. അതുപോലെ ഫേസ് പ്ലോട്ട്, ഫേസ് ലാഗ് ആയതുകൊണ്ട് മാക്സിമം ലാഗ് ഈ ഒരു ഫോമിലായിരിക്കും ഫേസ് പ്ലോട്ട് വരുന്നത്. അതിൻ്റെ കറസ്പോണ്ടിങ് മാക്സിമം ലാഗിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസിയാണ് ഒമേഗ എന്ന് പറയുന്നത്. ഫ്രീക്വൻസി ആയിട്ട് വെച്ച് മാക്സിമം ഫേസ് ലാഗ് ഒക്കേഴ്സ് ഐ എം കറസ്പോണ്ടിങ്സ് ടു മാക്സിമം ഫേസ് ലാഗ്. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് ഈ ഒമേഗ എമ്മിൻ്റെയും ഫൈ എമ്മിൻ്റെയും എക്സ്പ്രഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. അത് അതിൻ്റെ പ്രൊസീജിയർ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. അങ്ങനെ ഒമേഗ എം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 √β, ഒരു കോൺസ്റ്റൻറ്റ് 1 √β എന്നുള്ള ടേം വന്നു. അതിനുശേഷം ഫൈ എം ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫൈഡ് എക്സ്പ്രഷൻ എടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഫൈ എമ്മിൻ്റെ വാല്യൂ ടാൻ ഇൻവേഴ്സ് 1 √β എന്ന് കിട്ടി. അതിൽ നിന്ന് ബീറ്റയുടെ വാല്യൂ 1 − sin φm / 1 + sin φm കിട്ടി. പിന്നെ നമ്മൾ ആ ഫ്രീക്വൻസി റെസ്പോൺസിൽ മൂന്ന് റീജിയൻസ് ഫ്രീക്വൻസി വെച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് അതിൽ ലോ ഫ്രീക്വൻസീസിൽ അതിൻ്റെ വാല്യൂ 0 ആയിരിക്കും, മിഡ് ഫ്രീക്വൻസീസിൽ 20 log 1 √β ആയിരിക്കും,
അതുപോലെ അറ്റ് വെരി ഹൈ ഫ്രീക്വൻസീസ് ഇറ്റ്സ് വാല്യൂ വിൽ ബി 20 ലോഗ് 1 ബൈ ബീറ്റ ആയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. ബിടെക് മീഡിയ സി.